ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കിയെടുത്തതാണ്. പുറത്തു പോയി കഴിക്കുന്ന KFCയെക്കാട്ടിൽ നല്ല ടേസ്റ്റാണ് ഇന്നത്തെ റെസിപ്പിയിൽ ഉണ്ടാക്കിയെടുത്തത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, സാധാരണ വീട്ടിലുള്ളത് വെച്ച് ചെയ്യാനുള്ളതേ ഉള്ളൂ. പെട്ടെന്ന് നല്ല ഒറിജിനൽ KFC തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്നതിന് നമുക്ക് ഒരു ബട്ടർ മിൽക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ ബൗളിലേക്ക് ചൂട് പാലൊന്നുമല്ല, സാദാ പാല് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊരു 10 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കാം. അപ്പം നല്ല ബട്ടർ മിൽക്ക് നമുക്ക് കിട്ടും. ഈ ബട്ടർ മിൽക്ക് ഉണ്ടാക്കുന്നതിന് വിനാഗിരിക്ക് പകരം 2 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരൊഴിച്ചാലും മതി. നമ്മളിപ്പോൾ വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്നതിന് ഏകദേശം ഞാനൊരു 3/4 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമെല്ലാം കളഞ്ഞ് എടുത്തു വെച്ചിരിക്കുകയാണ്. സാധാരണ ബ്രോസ്റ്റഡ് ചിക്കന് സ്കിന്നോടുകൂടി ആയിരിക്കും എടുക്കുന്നത്. ഞാനിപ്പോൾ സ്കിൻലെസ് ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ബട്ടർ മിൽക്ക് ഒന്ന് നോക്കാം. ഇളക്കുമ്പോഴേ അറിയാം അത് ബട്ടർ മിൽക്ക് ആയിട്ടുണ്ടെന്ന്. നമുക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. അവനവൻ്റെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടിരിക്കുന്നത്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഈ ബട്ടർ മിൽക്കിലേക്ക് ഈ ചിക്കൻ നമുക്ക് നല്ല പ്രസ് ചെയ്ത് ഇതിനകത്തേക്ക് വെക്കാം. മുഴുവൻ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വേണം വെക്കേണ്ടത്. പ്രസ് ചെയ്ത് ചിക്കൻ വെക്കണമെന്ന് പറഞ്ഞത് നമുക്കിത് നല്ലതുപോലെ കുതിർന്ന് കിട്ടണം. അതാണ് ചിക്കൻ നല്ലപോലെ പ്രസ് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 5 മണിക്കൂർ മിനിമം വെക്കണം. 5 മണിക്കൂർ മിനിമം വെച്ചാലും ഏറ്റവും കൂടുതൽ മണിക്കൂർ വെച്ചാൽ അത്രയും രുചി കൂടുതൽ കിട്ടും. KFCയിലേതുപോലെ ടെൻഡറും ജ്യൂസിയുമായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്, ഫ്രീസറിൽ വെക്കരുത്. നമുക്ക് അടച്ചു വെച്ച് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഇതിലേക്ക് ഒരു മിക്സിങ് റെഡിയാക്കാം. ഫ്രൈ ചെയ്യാനുള്ള ടൈമിൽ ഈ മിക്സിങ് ഉണ്ടാക്കാവൂ. നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു മുട്ട ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. 1 കപ്പ് തണുത്ത ഫ്രിഡ്ജിലിരുന്ന വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം. നല്ല നമ്മൾ ഏത്തക്കാപ്പൊക്കെ ഉണ്ടാക്കുന്ന മാവിനെക്കാട്ടിലും കുറച്ച് ലൂസായിട്ടിരിക്കണം. അങ്ങനെ ലൂസായിട്ടില്ലെങ്കിൽ തണുത്ത വെള്ളം പിന്നെയും ഒഴിച്ചു കൊടുക്കണം. കുറച്ച് തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് മാവ് ഒന്നുകൂടെ ലൂസാക്കി എടുക്കാം. ഇതിന് മാവ് കലക്കിയെടുത്ത് ഈ പരുവത്തിലിരിക്കണം. കട്ടയെല്ലാം നല്ലപോലെ ഉടച്ചിട്ടുകൊണ്ട് നമുക്ക് ഈ മാവ് മാറ്റി വെക്കാം. നമുക്കിനിയും ഇതിൻ്റെ കോട്ടിംഗ് ഉണ്ടാക്കാം. അതിനൊരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഞാൻ കാശ്മീരി പൗഡറാണ് എടുക്കുന്നത്. ഉപ്പ് ആവശ്യത്തിനിടുക. നമ്മളിപ്പോൾ 3 ഉപ്പ് ഇടുന്നുണ്ട്, അതുകൊണ്ട് ഉപ്പ് വളരെ സൂക്ഷിച്ച് ഇടാവൂ. നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ മൈദ, ഈ മുളക് പൊടിയും ഉപ്പും എല്ലാം നല്ലതായിട്ടൊന്ന് എല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിലൊന്ന് മിക്സ് ചെയ്യാം. 8 മണിക്കൂറായി. നമുക്ക് ചിക്കൻ എടുക്കാം. ഈ ചിക്കനിലെല്ലാം പിടിച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കുതിർന്ന് ഇരിക്കുകയാണ് ഈ ചിക്കൻ. നമുക്ക് ആദ്യം കലക്കി വെച്ച ഈ മൈദയിലേക്ക് ചിക്കൻ ഇട്ടിട്ട് നമുക്ക് പൊടിക്കകത്ത് മുക്കിയെടുക്കാം. നമ്മൾ ആവശ്യത്തിന് പൊരിച്ചെടുക്കാനുള്ളത് എടുക്കുക, എല്ലാം കൂടി ഒന്നിച്ച് ആക്കരുത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ചിക്കൻ മുക്കി കൊടുക്കാം. നല്ലതുപോലെ ഇങ്ങനെ മുക്കിയിട്ട് ഇതിനകത്തോട്ട് നമുക്ക് പ്രസ് ചെയ്ത് നല്ലപോലെ ഇത് പിടിപ്പിക്കണം. നല്ലതുപോലെ പ്രസ് ചെയ്തെടുക്കുക. ഇതിലെ പൊടിയൊക്കെ ഒന്ന് ചെറുകെ കളഞ്ഞിട്ട് ഈ പാത്രത്തിലേക്ക് വെക്കാം. അതുപോലെ നമുക്കിപ്പോൾ ആദ്യം 2 ചെയ്യാം. ഈ പാത്രത്തിലേക്ക് എടുക്കാം. നമുക്കിത് രണ്ടും പൊരിച്ചെടുത്തതിന് ശേഷം അടുത്തെടുത്താൽ മതി. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ചിക്കൻ ഇട്ട് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ടേ നമ്മൾ ലോ ഫ്ലെയിമിലാക്കാവൂ, ഇല്ലെങ്കിൽ ഇതിലുള്ള കോട്ടിംഗ് എല്ലാം പോകും. നമുക്കിട്ട് കൊടുക്കാം. നമുക്ക് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ച് വെക്കാം. കാരണം ചിക്കൻ നല്ലതുപോലെ വേകണം. അപ്പം നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ടാലേ ഇതിൻ്റെ അകമൊക്കെ വെന്ത് കിട്ടത്തുള്ളൂ. നമ്മൾ ഈ മൈദയിൽ മുക്കാൻ എടുത്തിരുന്ന പൊടി വെള്ളമയം വരുമ്പോൾ വീണ്ടും അത് കട്ട പിടിച്ചിരിക്കും. ഇതൊന്നിലൊന്ന് അരിച്ചെടുക്കണം. എന്നാലേ അടുത്ത ചിക്കൻ ഇടുമ്പോഴും നല്ലതായിട്ട് കോട്ടിങ് പിടിക്കത്തുള്ളൂ. നമുക്കിതൊന്ന് അരിച്ചു വെക്കാം. പൊടി നമ്മൾ അരിച്ചെടുത്തു. കണ്ടോ, ഈ കട്ട കെട്ടിയത് നമ്മൾ മാറ്റണം. ഫ്രൈ ആയിട്ട് വരുന്നുണ്ടോ? ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി പെർഫെക്റ്റ് അല്ലേ? കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? ശരിക്കും അത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നമ്മളിത് കോരിയെടുത്തു. ഇനി നമുക്ക് അടുത്തത് കോട്ടിങ്ങൊക്കെ ചെയ്തിട്ടേ ഇതിലിടാവൂ. കോട്ട് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതും കോരാം. അങ്ങനെ ബ്രോസ്റ്റഡ് ചിക്കൻ എല്ലാം നമ്മൾ പൊരിച്ചെടുത്തിരിക്കുകയാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? നമുക്ക് KFCയിലെ ചിക്കൻ വീട്ടിലും ഉണ്ടാക്കാം. നമുക്കിപ്പം മനസ്സിലായില്ലേ? എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.